അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ള റസാ വ്ളോഗിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇൻഷാ അല്ലാഹ് അല്ലയില്ലാണ്ട് അല്ലയില്ലേ ജബല് ഹഫീത്ത് ജബൽ ഹഫീത്ത് എന്ന ഒരു പർവ്വതുണ്ട്. അത് രാത്രി സമയത്ത് ചൊരാണ്. ആ ചൊര ഇങ്ങനെ കയറിയിട്ട് മുകളിൽ ചെന്ന് താഴോട്ട് നോക്കിക്കഴിഞ്ഞാല് അല്ലയിന് മൊത്തമായിട്ട് കാണാം എന്നൊക്കെയാണ് പറയുന്നത് ഇൻഷാ അല്ലാഹ്. നമ്മുടെ ഡ്രൈവർ ഇവിടെ റിയാസ് സിറാജു ബാക്കിലുണ്ട്. ഇൻഷാ അല്ലാഹ് സമയം 10:30 കഴിഞ്ഞ് രാത്രി ഇൻഷാല്ലാ സ്റ്റാർട്ടിങ് അവിടെ എഴുതിയിട്ടുണ്ട് ജബൽ ഹഫീത്ത് എന്നുള്ളൊരു ബോർഡ് ഇൻഷാല്ലാ അവിടെ കണ്ടു. ഇൻഷാല്ലാ നമുക്ക് മുകളിലേക്ക് കയറുന്ന കാഴ്ചകളൊക്കെ അവിടെ നിന്ന് കാണാം. നല്ല അടിപൊളി ലൈറ്റൊക്കെ ഈ തല മുതൽ സ്റ്റാർട്ടിങ് പോയിന്റ് മുതൽ എന്റെ അവസാനം വരെ രണ്ട് സൈഡിലും ചുരം കറക്റ്റ് ആയിട്ട് ഇവിടുന്ന് ഞാൻ കാണിച്ചാൽ ഇൻഷാല്ലാ രണ്ട് ഭാഗത്ത് ലൈറ്റിങ്ങിനെ ഫിറ്റ് ചെയ്തിട്ട് ആ മുകളിൽ വരെ നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങനെ കാണാം. ഈ കാണുന്നതാണ് ജബൽ ഹഫീത്ത്. ബൾബുകൾ കൊണ്ട് അലങ്കരിക്കപ്പെട്ട രൂപത്തിൽ ജബൽ ഹഫീത്തിനെ ഈ പാതിരാവിന്റെ സമയത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. സൂം ചെയ്തിട്ടുണ്ട്, അപ്പോൾ വല്ലാതെ ക്ലിയർ ഒന്നും ഉണ്ടാവില്ല. ഇൻഷാല്ലാ അവിടേക്കാണ് നമ്മുടെ യാത്ര. അതിങ്ങനെ കയറി കയറിയ ചുരക്ക് കയറിയിട്ട് ജബൽ ഹഫീത്തിന്റെ മുകളിൽ എത്തേണ്ടതുണ്ട്. ജബൽ ഹഫീത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അല്ലയിലെ ചരിത്ര പ്രസിദ്ധമായ ഒരു സ്ഥലമാണ്. ഇവിടേക്ക് വരുന്ന ആളുകളൊക്കെ ഒരു പ്രാവശ്യമെങ്കിലും ജബൽ ഹഫീത്ത് ഒന്ന് കയറിയിട്ട് ഇറങ്ങാത്ത ആളുകളില്ല. അതിൻ്റെ മുകളിൽ ചെന്ന് കഴിഞ്ഞാൽ ഒമാൻ്റെ ബോർഡറൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. ഇൻഷാല്ലാ അതിൻ്റെ മുകളിലേക്കാണ് നമ്മുടെ യാത്ര. അതിൻ്റെ സ്റ്റാർട്ടിംഗ് പോയിന്റ് എത്തിയിട്ടുണ്ട്. ഇൻഷാല്ലാ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ സംവിധാനം ഇവിടെ നിന്ന് തുടങ്ങിയിട്ടുണ്ട്. ഈ സ്ട്രീറ്റ് ലൈറ്റാണ് നമ്മൾ വിദൂരത്തിൽ നിന്ന് നല്ല വെളിച്ചമായി കണ്ടത്. ഇൻഷാല്ലാ ഇനി ചുരവും അതുപോലെ ഒരുപാട് വളവും തിരിവൊക്കെ ഉണ്ട്. ജബൽ ഹഫീത്തിൻ്റെ ബോർഡൊക്കെ നമുക്കിവിടെ കാണാൻ കഴിയും. അല്ലയിൻ്റെ പ്രധാന സ്ഥലത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഇവിടേക്ക് വരുന്ന ആളുകൾ നിർബന്ധമായിട്ടും ഇവിടെ ഒന്ന് കാണാൻ കൊതിക്കാറുണ്ട്. ഇവിടെ ഈ ജബൽ ഹഫീത്തിൻ്റെ മുകളിലേക്കുള്ള ഈ പാത നിർമ്മിക്കുമ്പോൾ 500 മയ്യത്തുകൾ ലഭിച്ചു എന്നാണ് ചരിത്രങ്ങൾ പറയുന്നത്. അതും ഈ മയ്യത്തിൻ്റെ പഴക്കമെന്ന് പറയുന്നത് BC 2700-നും 3200-നും ഇടയ്ക്കുള്ള കാലഘട്ടത്തിൽ മരണപ്പെട്ടവരാണ് എന്ന് മുകൾ ചെന്ന് കഴിഞ്ഞാൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇത് വലിയ ചരിത്രപ്രസിദ്ധമായൊരു സ്ഥലമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. 1980-ലാണ് ഇത് നിർമ്മിച്ചത്. 11 കിലോമീറ്ററിലധികം നീളമുള്ള പാതയാണ് ഇതിൻ്റെ മുകളിലേക്കുള്ളത്. ഇത് വലിയൊരു പർവ്വതാട്ടോ. ആ പർവ്വതത്തിൻ്റെ മുകളിലേക്കാണ് നമ്മൾ റോഡ് വഴി കയറുന്നത്. ഈ റോഡിൽ രണ്ട് ലൈന് കാണാം. ഈ രണ്ട് ലൈനിലും അങ്ങോട്ട് വാഹനങ്ങൾക്ക് കയറാനുള്ളതാണ്, ഇങ്ങോട്ട് വരുന്ന വാഹനങ്ങൾക്ക് വരാനുള്ള വഴി ലാസ്റ്റ് ലൈനാണ്. ഇങ്ങനെയൊക്കെ ഓരോ നിയമങ്ങൾ അല്ലയിലും അതുപോലെ തന്നെ യുഎഇയിലൊക്കെ മറ്റു സ്ഥലങ്ങളിലൊക്കെ ഉണ്ട്. ആ നിയമങ്ങൾ തെറ്റിച്ച് കഴിഞ്ഞാൽ പിന്നെ ഫൈന് വരികയും ചെയ്യും. ഇത് അടിപൊളി സ്ഥലം. ശരിക്കും പറയുകയാണെങ്കിൽ ഒരു ചുരാണ് അല്ലേ, ഒരു വയനാട് ചുരം മോഡല്. അതിനേക്കാൾ അപ്പുറമാണ് അല്ലേ. ഇത് റോഡ് ക്ലിയർ ആയ കാരണം കയറി പോണത് അറിയില്ല. കാരണം ഒരു ഒരു കുഴി പോലും ഇല്ല അല്ലേ. ഫുള്ള് പർവ്വതാണ്. ആ പർവ്വതം തുരന്നിട്ടുണ്ടാക്കി അല്ലേ. ഇത് ആളുകൾക്ക് വിശ്രമിക്കാനുള്ള സ്ഥല പാർക്കിംഗ് ഏരിയ. അയ്യോ ഭക്ഷണം കളകലേ. ആ ഒരുപാട് ടൂറിസ്റ്റ് ആളുകൾ ഉണ്ടല്ലോ ഇവിടെ ഈ സമയത്തടക്കം. പാർക്കിംഗ് ഏരിയയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടുന്ന് നോക്കിക്കഴിഞ്ഞാല് മാഷാല്ലാ, ഇവിടുന്ന് തന്നെ നോക്കിക്കഴിഞ്ഞാൽ അല്ലേന്റെ ഒരു ഭാഗം മുഴുവനായിട്ട് നമുക്ക് കാണാം. ഇവിടെ വലിയ കൊക്കേട്ടൈ ഭാഗത്ത് ചില സ്ഥലങ്ങളിൽ അങ്ങനെ ഇല്ല. പർവ്വതത്തിന്റെ ഒരു ഭാഗമാണ്, ഇവിടെ ഭയങ്കര കുണ്ടാണ്. ഏതാണെങ്കിലും തല മുതൽ ആ തല വരെ അടിപൊളി നല്ല സ്ട്രീറ്റ് ലൈറ്റുകളുണ്ട്. നമ്മളെ തന ഇല മേലെ കാണല്ലേ അരീറ്റത്തിന് അല്ലേ. Thank you.
ഇതാണ് ജബൽ ഹഫീത്ത്, അതിന്റെ മുകൾ ഭാഗമാണ് ഈ കാണുന്നത്. നേരെ ചെറിയൊരു ഷോപ്പല്ലേ, വലിയ ഷോപ്പിന്റെ തോന്നേ. വൈകുന്നേരം രാത്രി 11:30 സമയമായി, എന്നിട്ടും ആളുകൾ ഒരുപാട് ഇവിടെ വന്നിരിക്കുന്നുണ്ട്. അറബികളുണ്ട്, അല്ലാത്ത ആളുകളൊക്കെ ഉണ്ട്. ഇത് ഏറ്റവും മുകളിലാണ് ഞങ്ങളുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട ചരിത്രം ഇവിടെ ഒരു കല്ലിന്റെ മേലെ എഴുതി വെച്ചിട്ടുണ്ട്. ഈ റോഡിന്റെ അവിടുന്ന് ഇങ്ങോട്ടുള്ള റോഡിന്റെ ആ രൂപമാണ് ഇവിടെ കാണിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഇംഗ്ലീഷിലും അറബിയിലൊക്കെ എഴുതിയിട്ടുണ്ട്. ഒരുപാട് പാത്രങ്ങൾ 3200 ബി സി പഴയ ഒരുപാട് കാലഘട്ടം മുമ്പുള്ള കല്ലറകൾ, അതുപോലെ തന്നെ പാത്രങ്ങളൊക്കെ ഈ മല തുരന്നിട്ട് ഇത്തരത്തിലുള്ള റോഡ് നിർമ്മിക്കുമ്പോൾ കണ്ടെടുത്തിട്ടുണ്ട് എന്ന് ഇവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ ഇതാണ് അല്ലേ, നിങ്ങൾ കാണുമ്പോൾ വേറെ എന്താണെന്ന് വിചാരിക്കണ്ട. അല്ലേന്റെ നല്ലൊരു വ്യൂ ആണ് ഈ കാണുന്നത്. അത് കാണുന്നത് പാലസ്, ഷെയ്ഖ് സായിദിന്റെ പാലസ് അല്ലേ. ഇതാണ് ഇതിന്റെ മുകളിലുള്ള വ്യൂ. ഇതിന്റെ എൻഡില് 3 എന്താ പിന്നെ പറയാ, ഈ തവക്കത്തിരുന്നിട്ടാണ് ഭക്ഷണം കഴിക്കുന്നത്. ഇതിന്റെ നേരെ അപ്പുറത്ത് കൊക്കയുണ്ട് അല്ലേ, കൊമ്പം പർവ്വതല്ലേ. ഇത് താഴേക്ക് പോയ ഒന്നും കിട്ടൂല. അല്ലാഹു അക്ബർ, ഇവിടെ ഗ്രില്ലിട്ടിട്ടുണ്ട്. എങ്ങനെ അങ്ങോട്ട് പോയതെന്ന് അറിയില്ല. ഏതായാലും ഇതാണ് നേരത്തെ ഇവിടുത്തെ ഹിസ്റ്ററിയൊക്കെ എഴുതി വെച്ച ആ കല്ല്. ഇതാണ് ജബൽ ഹഫീത്തിന്റെ ലാസ്റ്റ് എൻഡ് പോയിന്റ്, ഏറ്റവും ഉയരമുള്ള ആ ഭാഗമാണിത്. ഇതിന്റെ മുകളിലേക്ക് കയറാൻ പറ്റൂല. ഇതിന്റെ താഴ്ഭാഗത്താണ് ഒരുപാട് കുട്ടികൾ, അത് കുട്ടികൾ കളിക്കാനുള്ള സ്ഥലമാണ്, പ്ലേ ഗ്രൗണ്ടാണ്. നേരത്തെ കണ്ട കഫ്തീരിയാണിത്. ഇതിന്റെ പിന്നിലായിട്ട് ചെറിയ ഗ്രില്ല് കാണാം, ആ കാണുന്ന ഗ്രില്ല്. അതിന്റെ പിന്നില് അതൊരു ബോർഡറാണ്, ഒമാന്റെ ബോർഡറാണ് ആ കാണുന്നത്. ഇത് കുട്ടികൾക്ക് കളിക്കാനുള്ള പ്ലേ ഗ്രൗണ്ട് ആട്ടത്. അല്ലേന്റെ മറ്റൊരു ഭാഗമാണ് ഈ കാണുന്നത്. ഇങ്ങനെയാണ് ഇവിടുത്തെ സംഭവങ്ങളൊക്കെ. ഇൻഷാല്ലാ മറ്റൊരു വീഡിയോ മറ്റു കൊണ്ട് കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.